ഒരു ദിലീപിന്റെ സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ട? അതിന്റെ ആ ഗ്രൗണ്ടായിട്ട് കാണിച്ചേക്കണ ലൊക്കേഷൻ ഇതാണ്. GPS ഉള്ള സൈക്കിളാണ്. കരിക്കിന്റെ തേരാപ്പാറ എപ്പിസോഡിൽ അവന്മാർ എക്സസൈസ് ചെയ്യാൻ പോണ ഈ കമ്പി കിടന്ന് തൂങ്ങിക്കിടന്നുള്ള സീനാണ്. മഴ എല്ലാം അടിപൊളിയായിട്ട് പെയ്തോണ്ടിരിക്കുകയാണ്. റോഡൊക്കെ പൊളിച്ചിട്ടേക്കാണ്. ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ദൈവമേ, സൈക്കിൾ എടുത്ത് പൊക്കിക്കൊണ്ട് പോവാം. അയ്യോ, സൈക്കിൾ കിടക്കണ കിടപ്പുണ്ടാ, ആരോ കളഞ്ഞിട്ട് പോയാലാണ്. കിടിലം മഴ വരണ്ടല്ലോ, കിടിലം മഴ. ഇത് തോപ്പുംപടിയിലേക്ക് പോണ പുതിയ പാലം. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ വണ്ടി തന്നെ ഇങ്ങോട്ട് പോയ തേവര നേവൽ ബേസ് ആ ഭാഗത്തേക്ക്. ഈ നേരെ നമ്മൾ വില്ലിംഗ്ടൺ ഐലൻഡ് ഭാഗത്തേക്ക് പോവാം. മഴ അവിടെ പെയ്തു തുടങ്ങി തോന്നണ്ട, പണിയാവോ? ഇരുണ്ടൊക്കെ വരുന്നുണ്ട്. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കാണിച്ചു തരാം. ദേ ഈ കാണുന്നു ചെറിയൊരു ഗ്രൗണ്ടാണ്. ഇപ്പൊ കാട് പിടിച്ചാകെ ചെയ്യാണ്ടിരിക്കണെന്നുള്ളു. നമ്മുടെ ജോർജേട്ടൻ പൂരം എന്ന് പറഞ്ഞിട്ട് ഒരു ദിലീപിന്റെ ഒരു സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ട? അതിനകത്തൊരു ഗ്രൗണ്ട് കാണിക്കും. ആ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ജനപ്രിയ നായകൻ ദിലീപും രജിഷ വിജയനും നായികമാരായിട്ട് വന്നൊരു സിനിമയാണ് ജോർജേട്ടൻസ് പൂരം എന്ന് പറഞ്ഞിട്ട്. അതൊരു തൃശ്ശൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതിനകത്തൊരു ഗ്രൗണ്ട് കാണിക്കുന്നുണ്ട്. ആ ഗ്രൗണ്ടിൽ ഒരു പ്രതിമയും പിന്നെ ഒരു വാട്ടർ ടാങ്കൊക്കെ മെയിനായിട്ട് വരുന്നൊരു സീനുണ്ട്. ആ സിനിമയുടെ ഭൂരിഭാഗം ഭാഗങ്ങളും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഗ്രൗണ്ടിൽ സെറ്റിട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇത് കാട് പിടിച്ച് കിടക്കേണ്ട. ഇവിടെ ഇത് മൊത്തം ഇരുട്ടാണല്ലോ. ഇവിടെ നിന്ന് കാണാൻ പറ്റണ്ട ഒരു വാട്ടർ ടാങ്ക് ഉണ്ടോ? അതാണ് ഷൂട്ടിംഗ് ലൊക്കേഷൻ. ഈ ഒരു ഏരിയ ഗ്രൗണ്ട് ഇപ്പോൾ മൊത്തം കാട് പിടിച്ചാണ്. ഞങ്ങൾക്ക് അവിടെ നിന്നാൽ കുറച്ചുകൂടി വൃത്തിയായിട്ട് കാണാം. ഇത് തോപ്പുംപടി പഴയ പാലമുണ്ട്. ഓ അടിപൊളി, നല്ല മഴക്കാറുണ്ട്. ദൈവം മഴ പെയ്യോ, മഴ പൊളിക്കും. അതാണ് സ്ഥലം. അത് തോപ്പുംപടി പുതിയ പാലം. പുതിയ പാലം എന്ന് പറഞ്ഞാൽ ഇത് പഴയതായതുകൊണ്ട് അത് പുതിയതാണ്. അത് വന്നിട്ട് കുറേ നാളായി. ആ വാട്ടർ ടാങ്ക് കണ്ടത് ഓർമ്മയുണ്ട? ജോർജേട്ടൻസ് പൂരം എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ നോക്കിയാൽ അറിയാം. അതിൻ്റെ ആ ഗ്രൗണ്ടായിട്ട് കാണിച്ചേക്കണ ലൊക്കേഷൻ ഇതാണ്. വേറെ ഏതെങ്കിലും പടം ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പഴയ മട്ടാഞ്ചേരി ഹാർബർ ബ്രിഡ്ജ്. ഇവിടെ കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഓർമ്മയിൽ വരുന്നത് സണ്ണി വെയിൻ ഒരു പാലത്തിൽ നിന്ന് എടുത്ത് ചാടുന്ന സീനില്ല. എനിക്ക് സിനിമ ഓർമ്മയില്ല, അലമാരയാണോ കറക്റ്റ് അറിയില്ല. ഒന്ന് അറിയാവുന്നവരൊന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ സിനിമയുടെ പേരിലൊന്നും അറിയപ്പെടേണ്ട കാര്യമില്ല ഈ പാലത്തിന്. ഈ പാലം വേറെ ലെവലല്ലേ. നമ്മുടെ ഈ ഒരു പാലത്തിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചാൽ അറിയാം ഇത് എവിടെയാണെന്നുള്ളത്. ആൾക്കാർ ആരായാലും കമൻറ്റ് ചെയ്യും കൊച്ചിയിലാണെന്ന്. ഈ പാലം 1940 സർ റോബർട്ട് ചാൾസ് ബ്രിസ്റ്റോന്റെ നേതൃത്വത്തിൽ വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പാലത്തിന്റെ നടുഭാഗം കപ്പൽ വരുമ്പോൾ ഉയർത്തുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതാണ് ഈ പാലത്തിന്റെ ഒരു പ്രത്യേകത. അത് അന്നത്തെ കാലത്ത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യയായിരുന്നു. ഇന്ന് ഈ പാലം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിയുടെ ഒരു ഐക്കണാണ്. എന്റെ പൊന്നു, ഇതിനകത്ത് അന്യായ കാറ്റെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. കാറ്റടിച്ചപ്പോ ഞാൻ പറന്നു പോകുന്നു. ഇതുണ്ടോ തൊപ്പിയൊക്കെ പറക്കണ്, കിട്ടിയില്ല. ആ മഴ വരുന്നുണ്ട്, അതിന്റെ കാറ്റാന്ന് തോന്നുന്നു. സൈക്കിളൊക്കെ താഴെ പോയി. അതേപോലത്തെ കാറ്റടിക്കണം. ഇതാണ് നമ്മുടെ മട്ടാഞ്ചേരിയിലെ പഴയ ബ്രിഡ്ജ്. ബ്രിട്ടീഷുകാർ പണിതാണ്. 1940 പണിത ബ്രിഡ്ജാണ്. ഉരുക്കൊണ്ടൊക്കെ പണിതാണ്. കിട്ടില്ല സംഭവമാണ്. ഒരു കൊച്ചിയുടെ ഒരു ലാൻഡ് മാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ സ്ഥലമാണ്. ഈ കാറ്റടിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് വോയിസ് കിട്ടുന്നുണ്ടോയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. തോപ്പുംപടി ഹാർബർ ഉണ്ടാക്കണം. നേരെ കാണാൻ തോപ്പുംപടി ഹാർബറാണ്. നമ്മളവിടെ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊറോണ ആയത് കാരണം അങ്ങോട്ട് കയറ്റിയില്ല. അവിടെ പാസ്സൊക്കെ എടുത്തുള്ള ഒരു എൻട്രി ആയിരുന്നു. അത് നമുക്ക് എന്തായാലും വേറൊരു ദിവസം പിന്നെ എപ്പോഴും പോവാം. ഓ അടിപൊളിയാണ്ടോ, രക്ഷയില്ല. കാറ്റെന്ന് പറഞ്ഞാണ്ടല്ലോ അന്യായ കാറ്റ്. ഇതുണ്ടോ കാറ്റ്, മനസ്സിലായോ എന്താണ്? എന്തായാലും നല്ലൊരു ദിവസമുണ്ട് ഇന്ന് ഇവിടെ വന്നത്. കിടിലാണ്. കാറ്റെന്ന് പറഞ്ഞാണ്ടല്ലോ അന്യായ കാറ്റാണ്. ഇത് കണ്ട, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഒടുക്കത്തെ കാറ്റാണ്. ഒരു രക്ഷയില്ല. നേരത്തെ പറഞ്ഞ പോലെ കേട്ടോ എന്ന് അറിയില്ല കേട്ടോ. ഈ സൈഡിലെ ഒരു ബൈബിൾ കോട്ട്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വെറുതെ ജസ്റ്റ് നോക്കാം. ഹൂ എവർ ബിലീവ് ഇൻ ജീസസ് കണ്ട.
ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിങ്ങനെ ഈ ഭാഗത്തേക്കുള്ള വ്യൂ അടിപൊളിയായിരിക്കും. സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചാണെന്നാണ് എൻ്റെ ഒരു ഊഹം. അവിടെ ഒരു പള്ളിയുണ്ട്. ഇതൊക്കെ കാർമേഘം വന്ന് നിൽക്കണമൊക്കെ ഒരു രക്ഷയില്ല. ഇവിടെ കാറ്റടിച്ച് പോയിന്നോട്ടോ, മിക്കവാറും മഴ പെയ്യാൻ സാധ്യതയില്ല. കാറ്റടിച്ചെല്ലാം പോയിന്നോണം. നമ്മൾ മറ്റേ സിനിമയിൽ സണ്ണി വെയിൻ എടുത്ത് ചാടുന്ന സീൻ ഈ ഭാഗത്തു നിന്നാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുന്ന സീനാണ്. ആ സിനിമ ഇപ്പോഴും എനിക്ക് ഓർമ്മ വന്നില്ല. ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അവരവിടെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ കാണാം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. ആ അത് ശരിക്കും മഴയുണ്ട്. അതെ അവിടെ ശരിക്കും മഴ. അവിടെ നിന്ന് മഴ വരുന്നുണ്ട്. നമ്മളപ്പോൾ ജോർജ് ചേട്ടൻ പൂരം ഷൂട്ട് ചെയ്ത സ്ഥലം കണ്ടു. കഴിഞ്ഞ എപ്പിസോഡിൽ ആക്ഷൻ ഹീറോ ബിജു ഷൂട്ട് ചെയ്ത ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത ഭാഗത്ത് പോയില്ലേ, അയ്യോ അത് സീനായിരുന്നു. അവിടെ പോയി നൈസായിട്ട് പെട്ട്. അപ്പോൾ അതിൽ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഫോർട്ട് കൊച്ചി ഭാഗം മട്ടാഞ്ചേരി ഭാഗമൊക്കെ പോകാനുണ്ട്. പിന്നെ ഒരുപാട് ഏരിയ ഉണ്ട് പോകാനായിട്ട്. അപ്പോൾ കിടിലൻ കാറ്റും മഴയും തുടങ്ങിയിട്ടുണ്ട്. സൂര്യനെ കുതിച്ച് വന്ന് പോയിന്നുണ്ട്, കാണാനില്ല. മഴ തുടങ്ങി. മൊബൈൽ കയ്യിലുണ്ട്, അതാണ് മെയിൻ പ്രശ്നം. വേറെ കുഴപ്പമൊന്നുമില്ല. മൊബൈൽ കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ തീരും. ഓ കിടിലം മഴ, കിടിലം മഴ, ഒരു രക്ഷയില്ല. ഇവിടെ എവിടെയും കയറി കഥ ഇവിടെ കയറാം. അത് സ്റ്റാൻഡില്ല. ചാരാൻ പറ്റില്ല. അവിടെ ആ ഒരു ലൈറ്റ് ചെയ്യാൻ മതി കുട്ടി. ഓ സീൻ ആ മൊബൈൽ ഇടാല്ലേ, നൈസ് ഐഡിയ. ഇത് നനയോ മൊബൈൽ ഇടാനായിട്ട് ഒരു കവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭാഗ്യം, അല്ലെങ്കിൽ മഴ നനഞ്ഞ സീനായിരുന്നു. ആരോ കളഞ്ഞു വെച്ചേക്കണ പോലെ ഹൈറ്റിലേക്കാണ്. ആരെങ്കിലും എടുത്തുണ്ടോ? കൊഞ്ചം സൈക്കിൾ കിടക്കണ കിടപ്പുണ്ടോ? ആരോ കളഞ്ഞിട്ട് പോയാലാണ്. സ്റ്റാൻഡില്ല, അതാണ്. മഴയത്തൊരു വ്ളോഗ് ആയിക്കളെ. അപ്പം മഴയത്തൊരു വ്ളോഗാണ് ഇനി. കുറച്ചാളെ വിചാരിക്കണം മഴയത്തൊരു സൈക്കിൾ ഓട്ടാൻ പോകണമെന്നുള്ളത്. അതെന്നാലും ഇന്ന് സാധിച്ച്. ഇനി മഴ പോകാണ്ടിരുന്നാൽ മതി. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നമ്മൾ ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ സ്ഥലം എടുക്കാൻ പോയില്ലേ, ആ സെയിം ഡേ തന്നെയാണ് ഈ വീഡിയോ എടുക്കണത് കേട്ടാ. അപ്പോൾ അവിടെ പോയപ്പോൾ കാല് മൊത്തം ചെളിയായി, അത് പൂണ്ടൊക്കെ പോയല്ലോ. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്, നന്നായിട്ട് കുളിക്കാനുണ്ട്. എന്നാൽ പിന്നെ മഴ അങ്ങനെ നനഞ്ഞേക്കാം. എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇതുണ്ടോ, ഇത് വാത്തുരുത്തി പൊതു ശ്മശാനമാണ്. ഇവിടെ പണി നടക്കണമല്ലെന്ന് തോന്നുന്നു. അവിടെ എന്താ വർക്ക് കിടക്കണമെന്ന്. ഇപ്പുറത്ത് കാണുന്ന റൺവേ ഉണ്ട്, നമ്മുടെ ഇന്ത്യൻ നേവിയുടെ റൺവേ ആണ്, എയർപോർട്ടാണ്. മഴ അങ്ങ് ശക്തമായിട്ട് പെയ്യണമല്ലോ അങ്ങോട്ട്. ഈ വഴി പോയി കഴിഞ്ഞാൽ തോപ്പുംപടി നമ്മൾ കുണ്ടന്നൂർ ആ റോഡെത്തും. ഇത് വില്ലിംഗ്ടൺ ഐലൻഡിലോട്ടുള്ള റെയിൽവേ ഉണ്ട്. ഇത് കണ്ടോ, ഐലൻഡിലോട്ട് പോണ റോഡ് ഇതാണ്. കണ്ടോ, നമ്മൾ കൊച്ചിയിൽ കപ്പലൊക്കെ കയറാൻ വേണ്ടിയിട്ട് പോണ റോഡാണ് അത്. ഈ സ്ഥലത്ത് കൂടി കഴിഞ്ഞ ദിവസമൊക്കെ വന്നാണ്ടാ. ആ കാണുന്ന വാത്തുരുത്തി കോളനിയാണ്. മഴ എന്തായാലും നിൽക്കണില്ല, ഭാഗ്യം. സാധാരണ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ ഇറങ്ങും, അപ്പോൾ മഴ നിൽക്കും. നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് എയർപോർട്ടാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗം തന്നെയാണ് ഇന്ത്യൻ നേവിയുടെ എയർപോർട്ടാണ്. കൊച്ചിയിൽ ഇൻ്റർനാഷണൽ എയർപോർട്ട് വരുന്നതിന് മുമ്പുള്ള എയർപോർട്ട് ഇതായിരുന്നു. ഈ ആപ്പ് ഉണ്ടല്ലോ, എന്ത് സൗണ്ടാണെന്നറിയാമോ? നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതാണ് ഈ വണ്ടീനെ കൊണ്ടാ. ആ ആനവണ്ടി, എറണാകുളം ഫാസ്റ്റ് പാസഞ്ചർ. ഇനിയിപ്പോൾ ഈ സൈഡ് എന്ന് പറയുന്നത് നേവൽ ബേസിൻ്റെ ഭാഗമാണ്. നമ്മുടെ ഇന്ത്യൻ നേവിയുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ്, സദേൺ ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പോൾ ഞാൻ ഈ ഭാഗത്തൊക്കെ വീഡിയോ എടുത്താൽ ഇപ്പോൾ പണിയാവും, ജസ്റ്റ് ഓഫ് ചെയ്യാം. എന്തായാലും കിടിലായിട്ടുണ്ട്. മഴ എല്ലാം അടിപൊളിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വെന്തുരുത്തി പാലമാണ്. കഴിഞ്ഞ ദിവസം വന്നാണ്.
അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നേവിയുടെ ഷിപ്പ് കിടക്കണുണ്ടാവും. ആ കണ്ട് ഇടിലും വ്യൂ ഉണ്ട്, ഒരു രക്ഷയില്ല. പക്ഷെ അത് വീഡിയോയിൽ കാണിക്കാൻ പാടാണ്. പാടെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കൊച്ചിൻ ഷിപ്പ് യാർഡും പിന്നെ ഇന്ത്യൻ നേവിയുടെ ഷിപ്പൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊരു തന്ത്രപ്രധാന ഏരിയയാണ്. അപ്പോൾ അത് ഈ പാലത്തിൽ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കാണിക്കാത്തത്. ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ INS വിക്രാന്ത് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് നിർമ്മിക്കണ എയർക്രാഫ്റ്റ് കരിയറില്ലേ, അതവിടെ കിടപ്പുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് നിർമ്മിക്കുന്ന ഷിപ്പാണത്. ഇന്ത്യക്ക് അഭിമാനമാകാനുള്ള ഷിപ്പാണ് കിടക്കുന്നത്. അവിടെ പണി തീരണേ ഉള്ളൂ. 2021 അതിൻ്റെ വർക്ക് തീരുള്ളൂ എന്നാണ് തോന്നണം. പിന്നെ ലെഫ്റ്റ് സൈഡിൽ അവിടെ താഴത്ത് പുഴയിൽ ആ കായലിൽ നിറച്ച് നേവിക്കാർ കിടന്ന് നീന്തുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ക്യാമറയിൽ ഇപ്പോൾ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ കാഴ്ചകളുണ്ട്. നിങ്ങൾ ഈ ഭാഗത്ത് വരുമ്പോൾ നേരിട്ട് കണ്ടാൽ മതി. ഫോട്ടോയും വീഡിയോ ആരും എടുക്കരുത് കേട്ടോ, കാരണം അത് പണി കിട്ടും. ഓ അടിപൊളി അടിപൊളി. കഴിഞ്ഞ ദിവസം വരെ ഇവിടെ ഹോട്ട്സ്പോട്ടായിരുന്നു. കൊറോണ കാരണം ഈ ഭാഗം ലോക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്ത് വന്നപ്പോൾ മേളിൽ ഒരു റെയിൽവേ ബ്രിഡ്ജാണ് കേട്ടോ ഈ കാണാം. ഇത് ആലപ്പുഴ സൈഡിലോട്ടൊക്കെ പോകുന്ന റെയിൽവേ പാളമാണ്. ആലപ്പുഴ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന റെയിൽവേ പാളം. ഇവിടെ നോക്കി എൻ്റെ സൈഡിലൊക്കെ എന്തോരം വീടുകളാണ്. ഇവിടെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ പൊളിച്ചിട്ടേക്കാണ്. ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ദൈവമേ, താഴെ പോകും. സൈക്കിൾ എടുത്ത് പൊക്കിക്കൊണ്ട് പോവാം. സീനില്ല. അയ്യോ അടിപൊളി. അയ്യോ കുടുങ്ങി. യെസ് നൈസ്. ചെളിയാണ്. ഓക്കെ, അങ്ങനെ നമ്മളത് കടന്നിരിക്കുകയാണ്. ഞാനേ ക്യാമറ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് സംസാരിച്ചിട്ട് പോകണേയുള്ള ആൾക്കാരൊക്കെ നോക്കണേ. ഇവനെന്താ പ്രാന്താ, വെറുതെ ഒറ്റക്ക് ഇടുന്ന നിർത്തണം. ക്യാമറയുടെ മുകളിൽ തൊപ്പിരിപ്പുണ്ട്. അപ്പോൾ ക്യാമറ ഇരിക്കണ പെട്ടെന്ന് അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു പോകണല്ലേ. അയ്യോ എങ്ങോട്ടാണ് അങ്ങോട്ട് പോവാം. മറ്റേ ഇവിടെ പോവാം, വോക്ക് വേയിലോട്ട് പോവാം. ഏകദേശം ഒരു 7 വർഷത്തോളം ഞാൻ സ്ഥിരം സൈക്കിളിലും ബൈക്കല്ല സ്കൂട്ടറിലൊക്കെ ആയിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ വഴിയാണ് കാണാം. ഇതൊക്കെ 5 വർഷം സൈക്കിളിൽ തന്നെ ആയിരുന്നു കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ വണ്ടി മേടിച്ചത്. ഇപ്പോൾ നമ്മൾ വോക്ക് എത്തി, പനമ്പിളിയാറ് വോക്ക് വേ. യെസ്, ഇതാണ് നമ്മുടെ പനമ്പിളിയാറ് വോക്ക് വേ. എന്തായാലും ഇങ്ങനൊരു സംവിധാനമുള്ളത് ഭയങ്കര ഉപകാരമാണ്. രാവിലെയൊക്കെ നമുക്ക് നടക്കാനും ഓടാനൊക്കെ വരാം. പിന്നെ ഇത് സൈക്കിൾ ട്രാക്കാണ്. ഇത് അപ്പുറത്ത് നടക്കാനുള്ളത്. പാട് വെച്ചേക്കണ്ട. ശരിക്കും ഇത് സൈക്കിൾ ട്രാക്കും ഇപ്പുറത്ത് നടക്കാനുള്ള സംവിധാനമാണ്. പക്ഷെ ആൾക്കാരെല്ലാം കൂടി ഇതിൽ കൂടി തന്നെ നടക്കണം. പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. നമുക്ക് ഈ സ്ഥലം നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. ഈ 2 കമ്പി ഓർമ്മയുണ്ടോ? കരിക്കിൻ്റെ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം. കരിക്കിൻ്റെ തേരാപ്പാറ എപ്പിസോഡിൽ അവന്മാർ എക്സസൈസ് ചെയ്യാൻ പോണ ആ ഒരു സീനിൽ എനിക്കൊരു മുട്ടപ്പക്സ് മേടിച്ചതാന്ന് പറയുന്ന സീനില്ലേ, അത് ഈ കമ്പി കിടന്ന് തൂങ്ങിക്കിടന്നുള്ള സീനാണ്. പിന്നെ കുറേ സിനിമയുണ്ട്. ഹായ് പട്ടി, മായാനദിയാ, കുറേ ഉണ്ട്, എനിക്ക് ഓർമ്മയില്ല. പിന്നെ ചങ്സിൽ ഏതാണ്ട് സീനാണ് കിട്ടുന്നു. ചങ്സ് ആ നടക്കണ സീനല്ലേ. ഓ, ടോവിനോയും മറ്റേ ഐശ്വര്യ അവരും കൂടെ നടക്കണ സീൻ കുറേ ഉണ്ട് സിനിമകൾ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, മമ്മൂട്ടിയുടെ എന്താണ് പുള്ളിക്കാരൻ സാറാന്ന് പറഞ്ഞിട്ട്, അത് അപ്പുറ സൈഡാണ്. അതിൻ്റെ ഷൂട്ടിങ് ഞാനും ഉണ്ടായിരുന്നു. നല്ല കിടിലം മഴ. സാധാരണ നമ്മൾ മഴ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അപ്പോൾ തന്നെ മഴ അങ്ങ് പോകും. എന്തായാലും ഇന്ന് കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുന്നുണ്ട്. സംഭവം കൊള്ളാം. ഇവിടെ ഈ വോക്ക് വേ കിടിലാണ് ആദ്യം പണിതപ്പോൾ. പക്ഷേ ഇപ്പോൾ പുല്ലൊക്കെ വളർന്ന ആകെ മെനകേടാക്കിയിട്ടുണ്ട്. ഇവർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത്തിരി കുഴപ്പമാണെന്ന് തോന്നുന്നു. നമ്മുടെ കൊച്ചി മെട്രോക്കാരാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. പിന്നെ അവർ വേറെ കോൺട്രാക്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നൈസ് പ്ലേസാണ്, നന്നായിട്ടൊക്കെ നോക്കിയാൽ മതി. ഇവിടെ കണ്ട ഡു നോട്ട് ലിറ്റർ എന്ന് പറഞ്ഞിട്ട് പട്ടിയുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. പട്ടീനെ കൊണ്ട് ഇവിടെ വന്ന് അപ്പിയിടരുതെന്ന് പറഞ്ഞ് ബോർഡ് വെച്ചേക്കണ്. അത് കൊള്ളാം. അപ്പോൾ എന്തായാലും കിടിലം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, മഴ എന്തായാലും തീർന്നിട്ടില്ല. നമ്മുടെ സൈക്കിള്
സെറ്റായിട്ടിരിക്കുന്നത്. നമ്മൾ മറ്റേ ആക്ഷൻ ഹീറോ ബൈജുവും പിന്നെ ജോർജ് ഏട്ടൻസ് പൂരം ഷൂട്ട് ചെയ്ത ലൊക്കേഷനൊക്കെ ഇല്ലേ, അത് ഷൂട്ട് ചെയ്ത അതേ ദിവസം തന്നെയാണ് നമ്മൾ ഇത് എടുത്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് കാലിലൊക്കെ എന്തായാലും നല്ല ചെളിയൊക്കെയാണ്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം. അപ്പോൾ എന്തായാലും കൊള്ളാതെ മാസ്ക് വരെ നനഞ്ഞു പോയി. പിന്നെ മാസ്ക് വെക്കുന്നില്ല എന്ന് ചിലവർ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അത് ഞാൻ ഇങ്ങനെ വെക്കും അങ്ങോട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ, പിന്നെ ഇങ്ങോട്ട് പിടിച്ച് സംസാരിക്കുമ്പോൾ താത്തിയാണ് സംസാരിക്കാറ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണം. അങ്ങനെ പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ ഇത് മാസ്കിൻ്റെ കളർ ഡാർക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ മാസ്ക് ഇല്ലാത്ത പോലെ ഇങ്ങനെ തോന്നി. ഇങ്ങനെ താത്തി വെച്ച് സംസാരിക്കണമെന്നുള്ളൂ. വേറെ നമ്മളങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് ഇതൊക്കെ. എന്തായാലും നനഞ്ഞ് കുളിച്ച് രക്ഷയില്ല, കിടിലാണ്. മഴയത്ത് ഇറങ്ങണമെന്ന് കുറച്ച് ആളായിട്ട് വിചാരിക്കണം. എന്തായാലും നനഞ്ഞ് കുളിച്ച് തെറ്റായിട്ടുണ്ട്. പ്രവാസികൾക്കൊക്കെ ഒരു നൊസ്റ്റാളജി ആയിരിക്കും എന്തായാലും. ഞാൻ കുറച്ചാളെ വിചാരിക്കണം ഇങ്ങനെ ഇറങ്ങണമെന്ന്. അപ്പോൾ ഇന്ന് എന്തായാലും കണ്ടിന്യൂസ് മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് കൊള്ളാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാറ്ററിയൊക്കെ അത്യാവശ്യം ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ 10% കൂടി ഉള്ളു, ആകെ ഒരു ബാറ്ററി ഉള്ളു. നമ്മൾ തൽക്കാലത്തേക്ക് നമ്മുടെ കാശ്മീരിൽ നിന്ന് മേടിച്ചാണല്ലോ ഈ ഗോപ്രോ ക്യാമറ. അപ്പോൾ എന്തായാലും തിരിച്ചു കൊടുക്കാൻ മുമ്പ് കുറച്ച് വീഡിയോകൾ എടുക്കണം. അപ്പോൾ ഇവിടെ കുറേ സൈക്കിളുകൾ ഇരിക്കണണ്ട. ഇത് നമുക്ക് കൊച്ചി സിറ്റിയിൽ ഈ സൈക്കിൾ എടുത്തുകൊണ്ട് മൊത്തം ചുറ്റാം. HC എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിനകത്ത് QR കോഡ് സ്കാൻ ചെയ്ത് പേയ്മെൻ്റ് ഒക്കെ ചെയ്താൽ മതി. എനിക്ക് തോന്നുന്നു 1 രൂപ 2 രൂപ കണ്ട് ഉള്ളൂ എന്ന് തോന്നുന്നു. കറക്റ്റ് നമുക്ക് ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. എനിക്ക് കറക്റ്റ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് സൈക്കിൾ എടുത്തുകൊണ്ട് പോയിട്ട് നമുക്ക് ഇവിടെ തന്നെ കൊണ്ടു വെക്കണമെന്നില്ല, വേറെ സ്പോട്ടുകളുണ്ട്, അവിടെ വെച്ചിട്ട് നമുക്ക് പോകാം. ഞാൻ അത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് GPS ഒക്കെ ഉണ്ട് ഇതിനകത്ത്. QR കോഡ് സ്കാൻ ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. GPS ഉള്ള സൈക്കിളാണ്. കുറച്ചും കൂടി വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, ബാറ്ററി പക്ഷേ ഇല്ല, ഇനി 2% ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഓഫായി പോകണം. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി മഴ വീഡിയോ എടുക്കായിരുന്നു. ഇതാണ് നമ്മുടെ ഡയറക്ടർ പ്രിയദർശൻ്റെ ഫ്ലാറ്റ്. ഇവിടെ ദിലീപിനും മേനക സുരേഷിനും ഫ്ലാറ്റ് ഉണ്ട്. ഹാർലി ഡേവിഡ്സന്റെ ഷോറൂം കൊച്ചിയില. മമ്മൂട്ടിയുടെ ബ്ലാക്ക് സിനിമ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ സിനിമയിൽ ഒരു തോക്ക് പിടിച്ച് ഓടുന്ന സീനുണ്ട്. അത് ഈ പാലത്തിൽ വെച്ച് എടുത്ത ഷോട്ടാണ്. ആ കാണുന്ന വീടാണ് ശരിക്കും MA യൂസുഫ് സാറിന്റെ വീടാണ്. ഇവിടെ നിന്നൊക്കെയുള്ള ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ വ്യൂ ആണ് പൊളി, അടിപൊളി. റോഡിന്റെ നടുക്ക് അയ്യോ, താഴെ കൂടി കാറൊക്കെ പോകണമെങ്കിൽ ഇവിടുത്തെ ആൾക്കാരെ കൂടി ചേർന്നിട്ട് നല്ല ഭംഗിയിൽ പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. യുണൈറ്റഡ് കൊച്ചി